നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഒരു വീട് വയ്ക്കുക അതല്ലെങ്കിൽ ഒരു വീട് വാങ്ങുക എന്നതൊക്കെ എല്ലാവരുടെയും സ്വപ്നവുമാണ്, ഭാഗ്യവുമാണ്. നിങ്ങളുടെ വീടെന്ന സ്വപ്നങ്ങൾക്ക് സാക്ഷാത്കരിക്കാൻ ഞങ്ങൾ ഇന്ന് എത്തിച്ചേർന്ന് നിൽക്കുന്നത് എറണാകുളം ജില്ലയിൽ ആലുവയ്ക്ക് സമീപമുള്ള ചൂണ്ടി എന്ന സ്ഥലത്താണ്. ഇവിടെ വിൽക്കാനിട്ടിരിക്കുന്ന മനോഹരമായ ഒരു വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ പങ്കുവയ്ക്കുന്നത്. വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായാണ് നിങ്ങൾ ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ ചെയ്താൽ മാത്രമാണ് ദിവസവും ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഓരോ പുതിയ വീടിൻ്റെയും പ്രോപ്പർട്ടികളുടെയും വിശേഷങ്ങൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തിച്ചേരുകയും. ഇനി നമുക്ക് ഈ വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഈ വീട് വരുന്നത് എറണാകുളം ജില്ലയിൽ ആലുവയ്ക്ക് സമീപത്തുള്ള ചൂണ്ടി എന്ന സ്ഥലത്താണ്. ഒരു ഫ്ലഡ് ബാധിക്കാത്ത ഏരിയയിൽ വരുന്ന ഈ വീട് വരുന്നത് 4 സെൻറ്റ് ഒറിജിനൽ ലാൻഡിലാണ്. 4 സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ഏതാണ്ട് 1800ഓളം സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമായാണ് ഈ വീട് വരുന്നത്. ഇവിടെ നിന്നും ആലുവ ടൗണിലേക്ക് വെറും 3 കിലോമീറ്റർ മാത്രം ദൂരവും, kakkanad ഇൻഫോപാർക്കിലേക്ക് 13 കിലോമീറ്റർ മാത്രം ദൂരവും, ആലുവ രാജഗിരി ഹോസ്പിറ്റലിലേക്ക് 2 കിലോമീറ്റർ മാത്രം ദൂരവും ആണ് വരുന്നത്. ആലുവയിലെ ഫ്ലഡ് ബാധിക്കാത്ത മനോഹരമായ റെസിഡൻഷ്യൽ ഏരിയയായ ചൂണ്ടി എന്ന സ്ഥലത്ത് വരുന്ന ഈ വീടിൻ്റെ വാട്ടർ സോഴ്സിനായി വരുന്നത് കിണർ വെള്ളവും പൈപ്പ് കണക്ഷനുമാണ്. ഏതൊരു വലിയ വാഹനങ്ങളും എത്തിച്ചേരുന്ന റോഡ് ഫ്രണ്ടേജായാണ് ഈ വീട് വരുന്നത്. വലിയൊരു കാറ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും ഇവിടെ നൽകിയിട്ടുണ്ട്. മെയിൻ കിച്ചനെ കൂടാതെ ഒരു സെക്കൻഡ് കിച്ചണും ഇവിടെ വരുന്നുണ്ട്. ഇവിടുത്തെ ഗ്രൗണ്ട് ഫ്ലോറിലെ സെക്കൻഡ് ബെഡ്റൂമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂമും ഫാൾ സീലിംഗ് വർക്കുകളും നൽകിയിട്ടുണ്ട്. ഗ്യാരണ്ടിയോട് കൂടിയ സെറ ബ്രാൻഡിൻ്റേതാണ് സാനിറ്ററി ഫിറ്റിംഗ്സുകൾ. ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർകേസ് നൽകിയിരിക്കുന്നത് ഡൈനിങ് സ്പേസിൽ നിന്ന് തന്നെയാണ്. സ്റ്റെയർകേസിൻ്റെ ഫ്ലോറിങ്ങിനായി ലപ്പോത്ര ഗ്രാനൈറ്റും ഹാൻഡ് റെയിലായി സ്റ്റെയിൻലെസ് സ്റ്റീലുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടുത്തെ ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്നത് 2 ബെഡ്റൂമുകളാണ്. 2 ബെഡ്റൂമുകൾക്ക് അറ്റാച്ച്ഡ് ബാത്റൂമും നൽകിയിട്ടുണ്ട്. പ്രിയ കൂട്ടുകാരെ, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീട് വരുന്നത് എറണാകുളം ജില്ലയിൽ ആലുവയ്ക്ക് സമീപം ചൂണ്ടി എന്ന സ്ഥലത്താണ്. 4 സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ 1700ഓളം സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമായാണ് ഈ വീട് വരുന്നത്. ചൂണ്ടിയിലെ മനോഹരമായ റെസിഡൻഷ്യൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീട് ഒരു ഫ്ലഡ് അഫക്റ്റഡ് ഏരിയയിലല്ല എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ബസ് സ്റ്റോപ്പിൽ നിന്നും വെറും 400ഓളം മീറ്റർ മാത്രം ദൂരത്തായി സ്ഥിതി ചെയ്യുന്ന ഈ വീടിന് ചോദിക്കുന്ന വില 75 ലക്ഷം രൂപ നെഗോഷ്യബിൾ ആണ്. ഈ വീട് വിസിറ്റ് ചെയ്യാനോ സ്വന്തമാക്കാനോ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി ഈ വീടിന് ആർക്കെങ്കിലും ലോൺ ആവശ്യമുണ്ടെങ്കിൽ 10 ദിവസങ്ങൾക്കുള്ളിൽ ഞങ്ങൾ ലോണും അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്. വീടിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ ചെയ്താൽ മാത്രമാണ് ദിവസവും ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഓരോ പുതിയ വീടിൻ്റെയും പ്ലോട്ടുകളുടെയും വിശേഷങ്ങൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തിച്ചേരുകയുള്ളൂ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവർക്കും ശുഭദിനം.